ആര് ആര് അമ്പന്ന് പറഞ്ഞ കിച്ചു, നീ എവിടേക്കാ പോകുന്നേന്ന് പറ. ഞങ്ങള് ശുദ്ധമായ ഇങ്ങോട്ട് പാടാ, ശുദ്ധമായ പശുവിൻ്റെ പാല് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോവാണ്. പാലും പശുവിനെയൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്താ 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 റെഡാണോ? അയ്യോ പണി പാടുമല്ലോ. പോണ്ട, തുടങ്ങുന്നുള്ളൂ. തുടങ്ങി. എന്താണ്? കേട്ടില്ല. നിന്നൊന്നും ചെയ്യില്ല. നീ റെഡ് അല്ല, ഇത് ഓറഞ്ചാണ് മന്ദൂസേ. ഇത് ഓറഞ്ച് ഡ്രസ്സാണ്. ഒന്നും ചെയ്യില്ല. പാല് കറക്കുന്നുള്ളൂ. ഞങ്ങൾ വന്നത് കുറച്ച് നേരത്തെ ആയിപ്പോയി. പാല് കറക്കാൻ തുടങ്ങുന്നുള്ളൂ. അവിടെ പശുവിനെ കുളിപ്പിക്കാൻ തോന്നുന്നു. കുറേ പശുക്കളുണ്ട് ഇവിടെ. ചെറിയ പശുക്കളും വലിയ പശുക്കളൊക്കെ ആയിട്ട് കുറേ പശുക്കളുണ്ട്. അവിടെ ഒരു പോത്തല്ല, എരുമേൻ്റെ കുട്ടിയുണ്ട്. എന്താണ് ചെരുപ്പായ ചളിയില്ലേ? ഒന്നും സാരല്ല. ഇനി കുറച്ച് പേരും കൂടി കാത്തു നിന്നാലാണ് നിങ്ങൾക്ക് ശുദ്ധമായ പശുവിൻ്റെ പാല് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു വീട്. അവർക്ക് കുറേ പശുവൊക്കെ ഉണ്ട്. സംഭവം ഒരു ഫാം പോലത്തെ സെറ്റപ്പാണ്. മോനെ ഇങ്ങോട്ട് വാ. ചക്കയോ? ചക്ക നോക്കടി, വീണെടുക്കണം. കിച്ചുവിൻ്റെ വലിപ്പുണ്ടാ ചക്കയ്ക്ക്? നോക്കടാ. എന്താണ്? എവിടേക്ക്? ഇവിടേക്കോ? അവിടേക്ക് വീണാല് നീ ഉരുണ്ട് താഴെ എത്തും. ഇത് വയനാട്ടിലുള്ള എല്ലാരും ഇപ്പം ഇതാണ്. എന്ത്? പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ്. എന്താ വെച്ചാ ഇമ്മ്യൂണിറ്റിക്ക് നല്ലതാണ്. അതെ, പിന്നെ അതെ. ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാ? നല്ല നാരങ്ങ ജ്യൂസ്. വൈറ്റമിൻ എ അല്ല, വൈറ്റമിൻ സി. കറവ കഴിഞ്ഞോ? ഇന്നിപ്പോ സന്ദീപേട്ടൻ ഇല്ലാത്തോണ്ട് ലേറ്റ് ആയില്ലേ കുറച്ച്? ഇതെന്താ എരുമേന്റെ മുഖം മൊത്തം വൃത്തികേടായിട്ടുണ്ടല്ലോ. എരുമേ പുഴയ്ക്ക് പോയിട്ടില്ല. എല്ലാ ദിവസവും കൊണ്ടുപോകും അല്ലേ? ഇവിടെ കൊണ്ടുവന്ന് കുളിപ്പിക്കും. കിച്ചു പാല് ആയി വാങ്ങിച്ചോ. എത്ര വേണ്ടേ കുട്ടിക്ക്? നമ്മള് പാല് വാങ്ങിക്കുന്നത് കാണിക്കാനാണ് വന്നത്. 5 ലിറ്റർ വേണം അവന്. 5 ലിറ്ററോ? കൊള്ളാലോ നീ. 1.5 ലിറ്റർ പറ. 1.5. ഇവിടെ കുറേ പശുക്കളുണ്ട്. അയ്യോ പുളിയുണ്ട്. പാല് നിലത്ത് വീണ പണിയല്ലേ? ആ അണുബാധ ഉണ്ടാവും. പശുവിനെ വളർത്തുമ്പോ കൊറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ടല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലെങ്കില് എന്താ നേട്ടമില്ല. അതാണ് ശരി. നേട്ടമില്ല? പശു വളർത്തല് നേട്ടമില്ലേ? അടുത്ത ചെന പിടിക്കല്ലോ ഈ പീരീഡ് ഉണ്ടല്ലോ, അപ്പൊ സംരക്ഷിക്കണം നന്നായിട്ട്. നിങ്ങൾ അടുത്തേക്ക് പാല് കിട്ടുള്ളൂ. അപ്പൊ അതിന് നല്ലൊരു ബാധ്യത വരും. ശുദ്ധമായ പശുവിൻ പാല്. ഞാന് പിന്നെ ഇങ്ങനെ പശുവിന്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോഴേ പിന്നെ എന്നോട് പറയാം ഒരു വീഡിയോ ചെയ്യാന്ന്. പശുവിന്റെ വീഡിയോ.
രാവിലെ 5 മണിക്ക് പോയാൽ വൈകുന്നേരം വരെ പണിയാന്ന്. അപ്പോൾ അത് ഷൂട്ട് ചെയ്തോളാൻ. വീഡിയോ എടുക്കട്ടെ ചോദിച്ചോ? ഞാൻ ചോദിച്ചില്ല, എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാ. ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ അവിടെ ആല കഴുകുന്നതൊക്കെ കണ്ടപ്പോൾ ചോദിച്ചപ്പോഴേ ഇത് അങ്ങനെ റിസ്ക് ഉള്ള പണിയൊന്നുമല്ല, നമ്മൾ ചെയ്തിട്ട് അത് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞതാ പിന്നെ ഇതെല്ലാവരും അറിയട്ടെ, ഒരു ക്ഷീര കർഷകൻ എത്ര കഷ്ടപ്പാടുണ്ടെന്ന് അറിയട്ടേന്ന്. നല്ല കഷ്ടപ്പാടുണ്ട്. വീഡിയോ ചെയ്തോന്ന്. അതെ അതെ. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും ശുദ്ധമായ പാലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ പാക്കറ്റ് പാല് വാങ്ങിക്കുമ്പോൾ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ലല്ലോ. ഞങ്ങൾ 10-15 വർഷമായിട്ട് ഇവരെ വീട്ടിൽ നിന്ന് തന്നെയാണ് പാല് വാങ്ങിക്കാറ്. 1 ലിറ്റർ 2 ലിറ്റർ വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ മേടിക്കും. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്നാണ് മേടിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിനോട് ഇന്ന് സംസാരിച്ചപ്പോഴാണ് ഒരു വിഷമം പോലെ. കാരണം എന്താ പറയുക, ഇത് അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല വിചാരിക്കുന്നത് പോലെ. ഇതിൻ്റെ പിന്നിൽ കുറേ കഷ്ടപ്പാടുണ്ട് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഒരു ദിവസം എങ്ങനെയൊക്കെയാണ് പോകുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉള്ളതെന്ന് നമുക്ക് നാളെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്ക് നാളെ 5 മണിക്ക് പോയിട്ട് അത് ഷൂട്ട് ചെയ്യാം.